അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദു മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദു മജീദ്. പ്രിയപ്പെട്ടവരെ, പങ്കുവെക്കലിൻ്റെ പുണ്യം ഇസ്ലാമിൽ എത്രത്തോളമെന്നാണ് ഇവിടെ ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത്. മനുഷ്യരായ നമ്മെ സമൂഹമായി ജീവിക്കുന്ന അവസ്ഥയിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പടച്ചിട്ടുള്ളത്. നമുക്ക് ഓരോരുത്തർക്കും എൻ്റേതെന്ന് പറയാൻ എന്തെങ്കിലും സ്വത്തോ വിഭവങ്ങളോ ഒക്കെ ഉണ്ടാവാം. എന്നാൽ നമുക്ക് നാം നമ്മുടേതെന്ന് കരുതുന്ന വിഭവങ്ങളിൽ പരിമിതമായ പ്രാതിനിധ്യാവകാശം മാത്രമാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. അത് അവൻ പറഞ്ഞ മാർഗങ്ങളിൽ വിനിയോഗിക്കാൻ സത്യവിശ്വാസികൾക്ക് ബാധ്യതയുണ്ട്. ആവശ്യം വരുമ്പോൾ മറ്റു മനുഷ്യരുമായി വിഭവങ്ങൾ പങ്കുവെക്കുന്നതിൽ നാം ലുബ്ധ കാണിക്കാൻ പാടില്ല. നമ്മുടെ മുൻഗാമികളുടെ അഥവാ സത്യവിശ്വാസികളായ സലഫുകൾ അവരുടെ ജീവിതത്തിൽ പങ്കുവെക്കലിൻ്റെ ചരിത്രങ്ങൾ അനേകം കാണാം. എന്ന് മാത്രമല്ല, അവരിൽ പലരും അതിലും മുൻകടന്ന് തങ്ങളെക്കാൾ മറ്റുള്ളവർക്ക് പ്രാധാന്യം നൽകുകയും അവരെ പരിഗണിക്കുകയും ചെയ്തവരുമായിരുന്നു. ഒരു ചരിത്രം നോക്കാം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബു ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. അന്ന റജുലൻ അതൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം ഒരു വ്യക്തി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. ഫബഅസ ഇലാ നിസാഇഹി, അപ്പോൾ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പത്നിമാരുടെ അടുത്തേക്ക് ആളെ അയച്ചു. ഫഖുൽന, അപ്പോൾ അവർ പറഞ്ഞു, മാ മാനാ ഇല്ലൽ മാഉ, ഞങ്ങളുടെ പക്കൽ വെള്ളമല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല. ഫഖാല റസൂലുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ യലുമു ഔ യുലീഫ് ഹാദ, ഈ വ്യക്തിയെ അതിഥിയായി സ്വീകരിക്കാൻ ആരുണ്ട്? ഫഖാല റജുലുൻ മിനൽ അൻസ്വാരി, അപ്പോൾ അൻസ്വാരികളിൽ നിന്നും ഒരാൾ പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, ഞാൻ സ്വീകരിക്കാം അള്ളാഹുവിൻ്റെ റസൂലെ. ഫൻതലഖ ബിഹി, അങ്ങനെ അദ്ദേഹം ആ വ്യക്തിയെയും കൊണ്ട് ഇലംറഅതിഹി, തൻ്റെ ഇണയുടെ അടുത്തേക്ക് പോയി. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അക്കിരിമി വൈഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അതിഥിയെ ആദരിക്കുക. ഫഖാലത്ത്, അപ്പോൾ അവൾ പറഞ്ഞു, മാ ഇന്ദന ഇല്ല ഖൂതു സുബിയാനി, നമ്മുടെ പക്കൽ ഒന്നുമില്ലല്ലോ മക്കൾക്ക് കരുതി വെച്ച അല്പം ഭക്ഷണമല്ലാതെ. ഫഖാല ഹയ്യി ഈ ത്വആമകി, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ നിൻ്റെ ഭക്ഷണം റെഡിയാക്കുക, തയ്യാറാക്കുക. വഅസ്ബിഹി സിറാജകി, വിളക്ക് കത്തിക്കുക. വനവ്വിമി സുബിയാനകി ഇദാ അറാദു അശാൻ, മക്കൾ ഭക്ഷണം ആവശ്യപ്പെട്ടാൽ അവരെ കിടത്തിയുറക്കുകയും ചെയ്യുക. ഫഅയ്യ ത്വആമഹ, അങ്ങനെ തൻ്റെ ഭർത്താവിൻ്റെ നിർദ്ദേശപ്രകാരം ആ സ്വഹാബി വനിത ഭക്ഷണം തയ്യാറാക്കി. വഅസ്ബഹത് സിറാജഹ വനവ്വമത് സുബിയാനഹ, വിളക്ക് കത്തിക്കുകയും കുഞ്ഞുങ്ങളെ ഉറക്കുകയും ചെയ്തു. സുമ്മ കാമത്ത്, പിന്നീട് അവൾ എഴുന്നേറ്റു. ക അന്നഹ തുസ്ലിഹു സിറാജഹ, വിളക്ക് ശരിയാക്കാനെന്ന വ്യാജേന. ഫഅത്ത് ഫഅത്തുഹു, എന്നിട്ട് അതിനെ വളരെ തന്ത്രപരമായി കെടുത്തിക്കളഞ്ഞു. ഫജഅല യുരിയാനിഹി അന്നഹുമായ കുലാനി, അങ്ങനെ ആ ഇരുട്ടിൽ തങ്ങളും അതിഥിയോടൊപ്പം ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് അതിഥിയെ അവർ തോന്നിപ്പിച്ചു. ഫബാത്ത തോവിയൈനി, അങ്ങനെ ഒഴിഞ്ഞ വയറുമായിട്ടാണ് അവർ രാത്രി ഉറങ്ങിയത്. ഫലമ്മ അസ്ബഹ അദ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിറ്റേന്ന് പുലർച്ചെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് ചെന്നു. ഫഖാല, അപ്പോൾ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹിക്കല്ലാഹു ലൈലത ഔ അജിബ മിൻ ഫആലികുമ, ഇന്നലെ രാത്രി നിങ്ങളുടെ പ്രവൃത്തി കണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ചിരിച്ചിരിക്കുന്നു അല്ലെങ്കിൽ അത്ഭുതപ്പെട്ടിരിക്കുന്നു. ഫഅൻസലല്ലാഹു, അപ്പോൾ അള്ളാഹു ഈ ആയത്ത് ഇറക്കി. വയുഥിറൂന അല അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒരിക്കൽ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ഒരാൾ വന്നു. അദ്ദേഹത്തിൻ്റെ ആവലാതികളും വിഷമങ്ങളും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉന്നയിച്ചു. അതുകൊണ്ട് തന്നെ അവിടുന്ന് എന്തെങ്കിലും ഭക്ഷണമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് തൻ്റെ ഭാര്യമാരുടെ അടുക്കലേക്ക് ആളെ അയച്ചു. അവരുടെ അടുക്കൽ വെള്ളമല്ലാതെ മറ്റൊന്നുമില്ല എന്ന ഉത്തരമാണ് കിട്ടിയത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോടായി പറഞ്ഞു, ഇദ്ദേഹത്തെ കൂടെ തന്നോടൊപ്പം കൂട്ടാനും ആതിഥ്യം നൽകാനും ആരാണുള്ളത്? ഉടനെ അൻസാരികളിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, ഞാൻ ചെയ്യാം, ഞാൻ സ്വീകരിക്കാം. അങ്ങനെ അദ്ദേഹം ഈ വന്ന വ്യക്തിയുമായി തൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അതിഥിയെ ആദരിക്കുക. അവൾ പറഞ്ഞു, കുട്ടികൾക്ക് നൽകാൻ വെച്ച ഭക്ഷണമല്ലാതെ മറ്റൊന്നും നമ്മുടെ പക്കലില്ലല്ലോ. ആ വീട്ടിൽ ആ സമയം ആ കുഞ്ഞുങ്ങൾക്ക് തയ്യാറാക്കി വെച്ച അല്പം ഭക്ഷണം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അത് അതിഥി അറിയുന്നത് അവർ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, നീ ഭക്ഷണം തയ്യാറാക്കുക, വിളക്ക് കത്തിച്ചു വെക്കുകയും കുട്ടികൾ ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ അവരെ കിടത്തിയുറക്കുകയും ചെയ്യുക. അവൾ ഭക്ഷണം തയ്യാറാക്കി, വിളക്ക് കത്തിക്കുകയും കുട്ടികളെ ഉറക്കുകയും ചെയ്തു. അങ്ങനെ അവർ ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൾ വിളക്ക് ശരിയാക്കാനെന്ന വണ്ണം എഴുന്നേൽക്കുകയും അത് കെടുത്തിക്കളയുകയും ചെയ്തു. ആ ഇരുട്ടിൽ തങ്ങളും ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് അവർ അതിഥിയെ തോന്നിപ്പിച്ചു. ഒഴിഞ്ഞ വയറുമായിട്ടാണ് അവർ രാത്രി കിടന്നുറങ്ങിയത്. അടുത്ത ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് അവർ രാവിലെ മടങ്ങിച്ചെന്നു. അവിടുന്ന് പറഞ്ഞു, കഴിഞ്ഞ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രവൃത്തി കണ്ട് ചിരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അത്ഭുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് ഇറക്കി, والذين تبوأوا الدار والإيمان من قبلهم يحبون من هاجر إليهم ولا يجدون في صدورهم حاجة مما أوتوا ويؤثرون على أنفسهم ولو كان بهم خصاصة ومن يوق شح نفسه فأولئك هم المفلحون. അവരുടെ മുമ്പായി മുഹാജിറുകളുടെ വരവിന് മുമ്പായി വാസസ്ഥലവും സത്യവിശ്വാസവും സ്വീകരിച്ചു സൗകര്യപ്പെടുത്തി വച്ചവരും തങ്ങളുടെ അടുക്കലേക്ക് ഹിജ്റ വന്ന അവരെ അവർ സ്നേഹിക്കുന്നു. തങ്ങൾക്ക് നൽകപ്പെട്ടത് സംബന്ധിച്ച് അവരുടെ മനസ്സുകളിൽ യാതൊരാവശ്യവും അവർ കണ്ടെത്തുന്നുമില്ല. തങ്ങളിൽ വല്ല വിടവും അഥവാ ദാരിദ്ര്യം ഉണ്ടായിരുന്നാൽ പോലും അവർ തങ്ങളുടെ ദേഹങ്ങളേക്കാൾ മറ്റുള്ളവർക്ക് പ്രാധാന്യം നൽകുകയും ചെയ്യുന്നു. ഏതൊരുവൻ തൻ്റെ മനസ്സിൻ്റെ പിശുക്കിൽ നിന്ന് കാത്തു രക്ഷിക്കപ്പെടുന്നുവോ അങ്ങനെയുള്ളവർ തന്നെയാണ് വിജയികൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.